വെൽക്കം ടു PSC കണ്ടിന്യൂ ലാസ്റ്റ് ഗ്രേഡ് മുൻ വർഷ ചോദ്യങ്ങൾ. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. ബലം അളക്കുന്ന യൂണിറ്റാണ് ന്യൂട്ടൺ. ഹ്രസ്വദൃഷ്ടി എന്ന കണ്ണിൻ്റെ ന്യൂനത പരിഹരിക്കുന്നതിന് ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസ്. കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളം യൂറിയ. സാധാരണ ഊഷ്മാവിൽ ഏറ്റവും നല്ല വൈദ്യുത ചാലകം ഏത്? വെള്ളി. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ഒരു മൂലകം സോഡിയം. യാന്ത്രികോർജം വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണം ഡൈനാമോ. മിൽമയുടെ ആസ്ഥാനം തിരുവനന്തപുരം. ഒരു ടോർച്ച് ബാറ്ററിയുടെ വോൾട്ട് 1.5. ഈ ഓഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.